സുഹൃത്തുക്കളെ, നാട്ടുവൈദ്യൻ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ചില ആൾക്കാർക്ക് എക്കിട്ടം വരാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എക്കിട്ടം. ചില ആൾക്കാർ ചിലപ്പോൾ ദിവസങ്ങളോളം എക്കിട്ടം വരാറുണ്ട്. ഇങ്ങനൊരു എമർജൻസി ഉണ്ടാകുന്ന സമയത്ത്, എക്കിട്ടം വരുന്ന സമയത്ത് നമ്മളതിന് എന്താണ് ചികിത്സ, നാട്ടുവൈദ്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. ശുദ്ധമായിട്ടുള്ള ചുക്കെടുക്കുക. അതായത് ഒരു കാരണവശാലും ചുക്ക് പൊടി എടുക്കരുത്. കാരണം പൊടിയിൽ പലതരത്തിലുള്ള കെമിക്കൽസ് ഉണ്ടാവും. നമ്മൾ ഇഞ്ചി വാങ്ങിച്ചിട്ട് ഉണക്കിയിട്ടുള്ള ശുദ്ധമായിട്ടുള്ള ചുക്ക്, ഈ ചുക്ക് നല്ലപോലെ പൊടിച്ചതിന് ശേഷം ശുദ്ധമായിട്ടുള്ള തേനും വാങ്ങിച്ചതിന് ശേഷം ഓരോ നുള്ള് ഈ ചുക്ക് പൊടിയും തേനും രണ്ടും കൂടി കലർത്തിയതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അകത്തേക്ക് കഴിക്കുക, നാക്കിൽ തേച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന സമയത്ത് ഈ എക്കിട്ടം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ നിൽക്കുന്നതാണ്. ചിലർക്ക് തുടർച്ചയായിട്ട് ഇങ്ങനെ ഉണ്ടാവും. അതിന് നമ്മൾക്ക് മറ്റൊരു കാര്യം ചെയ്യാൻ പറ്റുന്നതാണ് ജീരക കഷായം വയ്ക്കുക. ജീരകം ഒരു പാത്രത്തിലിട്ട് നല്ലപോലെ വറുത്ത്, അതിനെ നല്ലപോലെ വറുത്തതിന് ശേഷം അതിൽ ഒരു 1-1.5 ഗ്ലാസ് വെള്ളം അതിലൊഴിച്ചതിന് ശേഷം 1 ഗ്ലാസ് ആക്കി അതിന് ചുരുക്കിയതിന് ശേഷം നമുക്ക് വായു ഗുളിക അല്ലെങ്കിൽ അങ്ങനത്തുള്ള ഏതെങ്കിലും ധന്വന്തരി ഗുളിക, അങ്ങനത്തുള്ള ഏതെങ്കിലും ഒരു ഗുളിക വെച്ചിട്ട് ഈ വെള്ളം നമ്മൾ കഴിക്കുക. കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ എക്കിട്ടം വളരെ പെട്ടെന്ന് ശരിയാവുന്നതാണ്. ഇനി എക്കിട്ടം മാറാനുള്ള മറ്റൊരു വഴി എന്ന് പറയുന്ന സമയത്ത് കുറച്ച് നെയ്യ് എടുക്കുക. നെയ്യ് എടുത്തതിന് ശേഷം ആ നെയ്യിനെ ഒരല്പം ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം ഇന്ദുപ്പിൻ്റെ ഒരു കട്ട എടുക്കുക. കട്ടയായിട്ട് ഇട്ട് പൊടിയെടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഈ കട്ടനെ ആ ചൂടാക്കിയിട്ടുള്ള നെയ്യിൽ 2-3 പ്രാവശ്യം മുക്കുക. ഒരു 6 പ്രാവശ്യം വരെ അങ്ങനെ മുക്കാം. ജസ്റ്റ് ഒന്ന് അതിൽ മുക്കുക, എടുക്കുക, വീണ്ടും അതിൽ മുക്കുക, എടുക്കുക. അങ്ങനെ ഒരു 6 പ്രാവശ്യം ഇന്ദുപ്പിൻ്റെ കട്ടനെ ആ നെയ്യിൽ മുക്കുക. മുക്കിയതിന് ശേഷം ആ ഇന്ദുപ്പിൻ്റെ കട്ടനെ നമ്മൾ തുടച്ച് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഈ നെയ്യിനെ അല്പാൽപ്പമായിട്ട്, അതായത് ഒരു 5-10 തുള്ളി വീതം നമ്മൾ എടുത്തതിന് ശേഷം ചൂടോട് കൂടിയിട്ട് ഒരു 5-10 തുള്ളി വീതം ദിവസത്തിൽ പല പ്രാവശ്യം അത് സേവിക്കുക. അങ്ങനെ സേവിച്ചു കഴിഞ്ഞാലും ഈ എക്കിട്ടം എന്ന് പറയുന്നത് നിൽക്കും. ഞാനൊരിക്കലും ഒരു വ്യക്തിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ വ്യക്തിക്ക് ഒരാഴ്ച കൂടുതലായിട്ട് എക്കിട്ടം ഉണ്ടായിരുന്നു. പക്ഷേ മരുന്നൊന്നും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ രീതിയിലുള്ളൊരു സാഹചര്യം ചില സമയത്ത് ചിലപ്പോൾ ആൾക്കാർക്ക് വരുന്നതാണ്. അപ്പോൾ തുടർച്ചയായിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ ഒരു രീതിയിലുള്ള നാട്ടുവൈദ്യത്തിലെ ഈ ഒരു രീതിയിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. വളരെയധികം ഗുണപ്രദമാകും. പുതിയൊരു അറിവുമായിട്ട് പുതിയ വീഡിയോയിൽ വരാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.